ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസങ്ങൾ കഴിയാൻ നേരത്തെ നമ്മുടെ വെപ്പർ നോവിലേക്കാണെങ്കിൽ പുതിയ ഒരു ഗൺ സ്കിൻ വരും. ഇപ്പോൾ നമുക്ക് ഈ ഒരു വെപ്പർ നോവലല്ലേ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയാൻ നേരത്തെ, ഒരു 8 ദിവസം കഴിയാൻ നേരത്ത് നമുക്ക് വെപ്പർ നോവൽ അവസാനിക്കും കേസ്. അത് കഴിഞ്ഞിട്ട് പുതിയൊരു വെപ്പൺ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ ഫ്രണ്ട്സ് അടുത്ത വെപ്പർ നോവൽ ഏതാണെന്ന്? അപ്പോൾ വെറുതെ നമ്മൾ ചിന്തിച്ചിട്ടാണെങ്കിൽ ഇവിടെ തല പോയേണ്ട. അതായത് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന വെപ്പർ നോവലിന് കൺഫേം ഡീറ്റെയിൽസ് ആണ് കേസ് അപ്പോൾ ലഭിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല ഗെയിമിലേക്കാണെങ്കിൽ ഒരുപാട് ഇവൻറ്റ് വരുന്നുണ്ട് കേസ്. അപ്പോൾ നമുക്ക് അപ്കമിംഗ് വരാൻ പോകുന്ന ഇവന്റുകൾ, അതുപോലെ ഗെയിമിലേക്ക് ആണെങ്കിൽ കുറച്ച് ഗണ്ട് സ്കിന്നൊക്കെ ആഡ് ആവുന്നുണ്ട്. OB 46 അപ്ഡേറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് വരുന്ന ഗണ്ണുകളാണ് കേസ്. അപ്പോൾ ചില ഗണ്ണുകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അത് ഏതൊക്കെയാണ്? അതുപോലെ OB 46 അപ്ഡേറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിലേക്കാണെങ്കിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്. നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, പിന്നെ മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്യട്ടെ വീഡിയോ. നമുക്ക് ആദ്യം നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന ഷൂസ് റോയലിനെ കുറിച്ച് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഒരുപാട് റോയൽ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ പലതരത്തിലുള്ള റോയലൊക്കെ വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ ഇനി വരാൻ പോകുന്നതാണെങ്കിൽ ഒരു ഷൂസ് മാത്രമായിട്ടുള്ള റോയൽ വരുന്നുണ്ട്. ഇതുപോലെ റോയൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല കേസ്. അതായത് ഷൂ മാത്രമുള്ള റോയലാണ്. ഒരുപാട് ബണ്ടിൽസ് ഉള്ള കുറെ പ്ലേയേഴ്സ് ഉണ്ടായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ അവരുടെ അക്കൗണ്ടിലാണെങ്കിൽ ചിലപ്പോൾ ഷൂസ് കുറവായിരിക്കും. അപ്പോൾ അവരെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഗെറിന ഫ്രീ ഫയർ ഇപ്പോൾ ഷൂസ് മാത്രമുള്ള ഒരു റോയൽ കൊണ്ടുവരികയാണ്. അവരപ്പോൾ ആ കൊണ്ടുവരാൻ പോകുന്ന ഷൂസ് ഇല്ല കേസ്. അതിന്റെ റോയലിന്റെ പോസ്റ്റർ ആണ് കേസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് പോസ്റ്റർ മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും ആ ഒരു റോയലും നമുക്ക് ലഭിച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ ഇതാണ് ആ ഒരു റോയൽ ഇവന്റ്. അതായത് ഇവിടെ കാണാൻ സാധിക്കും ഫ്രണ്ട്സ്, അപ്പോൾ ഷൂസ് മാത്രമേ ഉള്ളൂ കേസ്. അതായത് ഇതിലെ മാസ്റ്റർ റിവാർഡ് ഷൂ ആണ്. ഈ ഷൂ ഇട്ട് കളിച്ചാൽ നമുക്ക് മൂവ്മെന്റ് സ്പീഡ് കിട്ടുമോ കേസ് അപ്പോൾ അറിയില്ല. അപ്പോൾ ഗെയിം ഫ്രീ ഫയർ ആണെങ്കിൽ ഷൂ ഇല്ലാത്ത പ്ലേസിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അപ്പോൾ അവർക്ക് ഒരുപാട് ക്യാഷ് ലാഭം ഉണ്ടാക്കേണ്ട കേസ്. അതുകൊണ്ടാണ് ഈ ഷൂ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് ഫ്രീ ആയിട്ടല്ല കേസ്, നമുക്ക് ഡയമണ്ട് വേണം ഇത് സ്പിൻ ചെയ്യാൻ. ഒന്നാമത്തെ ഷൂ ആണ് വെള്ള കളർ, പിന്നെ രണ്ടാമത്തെ ഷൂ ഒരു ചുവപ്പ് കളറാണ് കേസ്. മൂന്നാമത്തെ ഷൂ ആണെങ്കിൽ ഒരു ബ്ലൂ കളർ. അപ്പോൾ ഇതിന്റെ പേരാണ് കുബൂട്ട് സ്റ്റാർസ്. പിന്നെ നമുക്ക് താഴെ ഒരു മഞ്ഞ കളർ ഷൂ ഉണ്ട് കേസ്, അതിന്റെ പേര് കുബൂട്ട് തണ്ടർ എന്നാണ്. അപ്പോൾ ഇതും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ചുവപ്പ് കളർ ഷൂ ഉണ്ട് കേസ്. അപ്പോൾ അതിന് താഴെയായിട്ട് അതിനാണെങ്കിൽ വേറെ എന്തോ പേരാണ്. അപ്പോൾ ഇത് കളർ മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേസ്. അപ്പോൾ ഷൂ ഒക്കെ കാണാനൊക്കെ ഒരുപോലെ തന്നെ ഇരിക്കണേ. വരാൻ പോകുന്ന ഒരു ഷൂ റോയൽ ഉണ്ട് കേസ്. അപ്പോൾ അതിന്റെ റിവ്യൂ നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഷൂ ഒക്കെ ഒന്ന് തന്നെയാണ് ഫ്രണ്ട്സ് അവിടെ കാണാൻ സാധിക്കും. ഇതിന് നിറം മാത്രമുള്ളൂ മാറ്റം. എല്ലാം കാണാനുള്ള രൂപങ്ങളൊക്കെ ഒന്ന് തന്നെയാണ് കേസ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേസ്. അപ്പോൾ ഈ ഒരു ഷൂവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം താഴെ കമന്റ് ബോക്സ് അറിയിക്കുക. ഈ ഒരു ഷൂ റോയൽ എപ്പോഴാണ് ഇപ്പോൾ വരിക നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന് കൺഫേം ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ 29-ാം തീയതി വരെ കാത്തിരിക്കണം കേസ്. കാരണം നമുക്ക് 29-ാം തീയതി ഓഗസ്റ്റിലാണ് കേസ് ഈ ഒരു ഷൂ റോയൽ നമ്മുടെ ഗെയിമിൽ വരുന്നത്. ഇത് മാത്രമല്ല ഫ്രണ്ട്സ്, അടുത്ത അപ്ഡേറ്റ് നമുക്ക് ഡെയിലി ഗോൾഡ് ഡ്രോപ്പ് ഇല്ല കേസ്. അപ്പോൾ ഒരുപാട് പ്ലേയേഴ്സിന് ഇപ്പോഴും ഗോൾഡൊക്കെ ആവശ്യമുണ്ട്. കാരണം നമുക്ക് വളരെ പെട്ടെന്ന് ഗോൾഡ് റോയലൊക്കെ വരുന്നുണ്ട് കേസ്, സ്പെഷ്യൽ ഗോൾഡ് റോയലൊക്കെ. അപ്പോൾ അതിന് നമുക്ക് ഗോൾഡിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗെറീന ഫ്രീ ഫയർ നമുക്ക് ഗോൾഡ് നൽകാനായിട്ട് ഒരു ഇവന്റ് കൊണ്ടുവരും. ഡെയിലി ഗോൾഡ് ഡ്രോപ്പ് ഇവന്റ് ആണ് കേസ്. അതായത് നമുക്ക് ഓഗസ്റ്റ് 28 മുതൽ 3 സെപ്റ്റംബർ വരെ നമുക്ക് ഉണ്ടാവും കേട്ടോ ഡെയിലി ഗോൾഡ് ഡ്രോപ്പ് ഇവന്റുകൾ. കുറെ പ്ലേയേഴ്സിന്റെ കയ്യിൽ ഗോൾഡ് കുറവായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ അവർക്ക് ഗോൾഡ് ലഭിക്കാൻ വേണ്ടിയാണ് ഈ ഇവന്റ് വരിക. അത് മാത്രമല്ല നമുക്ക് OB 46 അപ്ഡേറ്റ് കഴിയാൻ നേരത്താണെങ്കിൽ ഗോൾഡ് കൊടുത്തിട്ട് പെറ്റെടുക്കാൻ സാധിക്കുന്ന സ്റ്റോറി ഇല്ല കേസ്. അല്ലെങ്കിൽ അതിന്റെ ഇവന്റ് ഒക്കെ ഗെയിമിലേക്ക് വന്നേക്കാം, വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗോൾഡ് ഇല്ലാതിരിക്കാൻ വേണ്ടി അതായത് ഗോൾഡ് ഉണ്ടാവാനായിട്ട് ഗെറിനെ നൽകുന്ന ഒരു ഇവന്റ് ആണത്. അതായത് ഡെയിലി ഗോൾഡ് ഡ്രോപ്പ് ഇവന്റുകൾ. അപ്പോൾ എല്ലാത്തിനും മാക്സിമം 28-ാം തീയതി മുതൽ ഗോൾഡ് ക്ലെയിം ചെയ്യാൻ ശ്രമിക്കുക. ഗോൾഡ് ലഭിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഗെയിം കളിച്ചാൽ മതി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഡെയിലി ഒരുപാട് ഗെയിം കളിക്കാറില്ല. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി നമുക്ക് ഗോൾഡ് ലഭിക്കുന്നതായിരിക്കും ഗോൾഡ് ഡ്രോപ്പ് ഇവന്റിൽ. അതുപോലെ തന്നെ സെപ്റ്റംബർ 4-ാം തീയതി ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ കേസ്. അപ്പോൾ OB 46 അപ്ഡേറ്റ് വരുന്നുണ്ട്. ഫ്രീ ഫയർ OB 46 അപ്ഡേറ്റ് ഇല്ല കേസ്. അതിനെ പറ്റി നമ്മൾ അറിയിക്കാനായിട്ട് ഒരു ബാനർ ഇല്ല ഗെയിമിലോട്ട് ആഡ് ചെയ്യും. ഈ ഒരു ബാനർ വളരെ പെട്ടെന്ന് 1-ോ 2-ോ ദിവസത്തിനുള്ളിൽ നമ്മുടെ ഗെയിമിന്റെ അകത്തേക്ക് വന്നേക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഒരു ബാനർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഫ്രണ്ട്സ് OB 46 അപ്ഡേറ്റ് കമ്മിങ് സൂൺ. ബാനറിനെ വളരെ നിസ്സാരവൽക്കരിക്കേണ്ട ആവശ്യമില്ല കേസ്. കാരണം നമുക്ക് ഒരുപാട് മാസമായിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ ഇതൊരു ചേഞ്ച് ആണ് ഫ്രണ്ട്സ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഞാനിപ്പോൾ ഇവിടെ ആണെങ്കിൽ എയർ ഡ്രോപ്പ് ഇടുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ സാധാരണ എയർ ഡ്രോപ്പ് ഇടില്ല കേസ്. അപ്പോൾ ഇടാൻ നേരത്താണെങ്കിൽ ഇവിടെ താഴെ വന്ന് നിൽക്കുന്നുണ്ട്. എയർ ഡ്രോപ്പിന് താഴെയാണെങ്കിൽ ഈ ഒരു ക്യാരക്ടർ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ടോ ബ്രോ മാറു ബ്രോ, ആ എയർ ഡ്രോപ്പ് തലയിൽ വീണ് ചാവും ബ്രോ എന്ന് പറഞ്ഞാലേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമുക്ക് നിലവിൽ OB 45 അപ്ഡേറ്റ് നമ്മൾ ചാവും. ബട്ട് കേസ് അടുത്ത അപ്ഡേറ്റ് കഴിയാൻ നേരത്തെ നമ്മൾ ചാവില്ല കേസ്. പകരം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മളിങ്ങനെ തെറിച്ച് അപ്പുറത്തേക്ക് വീഴുന്നതായിരിക്കും. കാരണം കേസ് ഒരു ചേഞ്ച് ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചാവുന്നതായിരിക്കും എയർ ഡ്രോപ്പിന് താഴെ, നമ്മൾ എയർ ഡ്രോപ്പിന് തലയിൽ വീണിട്ട് നമ്മൾ ചാവും. ബട്ട് കേസ് അടുത്ത അപ്ഡേറ്റ് മുതൽ നമ്മൾ ചാവില്ല. അപ്പോൾ എയർ ഡ്രോപ്പ് തലയിൽ വീണാലും എയർ ഡ്രോപ്പ് ചാവുള്ളൂ കേസ്. അപ്പോൾ നമ്മൾ ചാവില്ല. എന്നാലും വളരെ നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു ചേഞ്ചസ് ആണ് കേസ്. അപ്പോൾ നമ്മൾ അറിയാതെ ആരെങ്കിലും എയർ ഡ്രോപ്പിൻ്റെ അടിയിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ചാവില്ല. അപ്പോൾ വളരെ നല്ലൊരു കാര്യം. അപ്പോൾ ഇതുപോലെ മറ്റൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു ലാൻഡ് മൈൻ വെച്ചിരിക്കുകയാണ് കേസ്. അതായത് ലാൻഡ് മൈൻ്റെ മാറ്റമാണ് കേസ് വരാൻ പോകുന്നത്. അതായത് ഇവിടെ താഴെയാണെങ്കിൽ നമുക്ക് ലാൻഡ് മൈൻ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ പോയിട്ട് ഈ ഒരു ലാൻഡ് മൈൻ്റെ അകത്ത് പോയി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഡാമേജ് കിട്ടൂല ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത അപ്ഡേറ്റ് കഴിയാൻ നേരത്തെ അങ്ങനെയല്ല. അതായത് ഇപ്പോൾ അത് ലാൻഡ് മൈൻ അല്ലേ കേസ്, അവിടെ വന്ന് നിൽക്കുകയാണ് കേസ് ഓടി വന്നിട്ട്. അപ്പോൾ ഇവിടെ നോക്കുക ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഡാമേജ് ലഭിച്ചിട്ടില്ല. അതായത് നമുക്കൊന്നും സംഭവിച്ചില്ല കേസ്. അപ്പോൾ ഈ ഒരു മാറ്റം വരുന്നുണ്ട്, ഈ ഒരു ചേഞ്ചും വരുന്നുണ്ട് അടുത്ത അപ്ഡേറ്റ് കഴിയാൻ നേരത്ത്. നിലവിലിപ്പോൾ നമുക്ക് നമ്മുടെ ടീംമേറ്റ്സ് ലാൻഡ് മൈൻ വെച്ചാൽ നമുക്ക് ഡാമേജ് ലഭിക്കില്ലല്ലോ കേസ്. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ഇനി ലാൻഡ് മൈൻ വെച്ചാലും നമുക്ക് ഡാമേജ് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അപ്ഡേറ്റ് വരുന്നുണ്ട് കേസ്. അപ്പോൾ നമ്മൾ എന്താ OB 46 അപ്ഡേറ്റ് നമുക്ക് September 4 നമ്മളെല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഗെയിം ഓപ്പൺ ചെയ്തൊരു ഗെയിം കളിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ലാൻഡ് മൈൻ വെച്ചിട്ട് നമ്മൾ ചാവില്ല കേട്ടോ. നമുക്കിനി നമ്മുടെ വീഡിയോയുടെ മെയിൻ ടോപ്പിക്കിലേക്ക് എടുക്കാം ഫ്രണ്ട്സ്. അതായത് നെക്സ്റ്റ് വരാൻ പോകുന്ന വെപ്പൺ റോൾ ഏതാണ്, അതായത് വെപ്പൺ റോൾ ഏതാണ്, പിന്നെ അതിൻ്റെ ആട്രിബ്യൂട്ട്സ് എന്തായിരിക്കും, പിന്നെ സ്കിന്ന് കാണാൻ എങ്ങനെയായിരിക്കും, നമുക്കെല്ലാം കാണാം ഫ്രണ്ട്സ്. അതിന് മുമ്പ് ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ നിന്നും അവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നിങ്ങൾ വീഡിയോ കാണുന്നതെന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലേക്കൺ അമർത്തുക, പിന്നെ മാക്സിമം ഷെയറും ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കില്ല, എല്ലാവരും ലൈക്ക് അടിച്ചേക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഫയറിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും ഫ്രണ്ട്സ്. അതായത് അപ്ഡേറ്റുകൾ, ഈവൻറ്റുകൾ. ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന വെപ്പൺ റോളിനെ കുറിച്ച് കാണാം. ഇത്തെ വെപ്പൺ റോള് നമുക്ക് രണ്ട് വിധത്തിൽ വരാൻ ചാൻസ് ഉണ്ട് കേസ്. അപ്പോൾ ഒന്നുകിൽ ഗ്രീൻ ഫ്രീ ഫയറിന് പുതിയ ഗണ്ട സ്കിൻ ആഡ് ചെയ്യാം. ഗ്രീൻ ഫ്രീ ഫയർ ചിന്തിക്കുകയാണ് അപ്പോൾ നെക്സ്റ്റ് വെപ്പൺ റോളിലാണെങ്കിൽ പുതിയ ഗണ്ട സ്കിൻ ആഡ് ചെയ്യണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് വരാൻ പോകുന്ന ഗണ്ട സ്കിൻ ഇതൊക്കെ ആയിരിക്കാം. നമ്മളെല്ലാവരും ഇവിടെ സ്ക്രീനിൽ കാണുന്നതാണ് ഫ്രണ്ട്സ്, പുതിയൊരു തോംസന്റെ സ്കിൻ ആണ് കേസ്. ഇതിന് അനിമേഷൻസ് ഒക്കെ ഉണ്ട്, ബട്ട് കേസ് ഇത് എവോഗണ്ണൊന്നുമല്ല. ഇതിലാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സും കാണാൻ സാധിക്കും ഫ്രണ്ട്സ്. ഈ അനിമേഷനൊക്കെ ഉണ്ട്, നല്ല കാണാനൊക്കെ കുഴപ്പമില്ല. പിന്നെ എന്തോ ഒരു മൃഗത്തിന്റെ ഒരു തീമാണ് ഇത് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെല്ലാവരും ആ ഒരു തോംസിനെ കണ്ട് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ആ ഒരു അനിമൽ മൃഗം ഓടിച്ചാടി വരുന്ന രീതിയിലാണ് കേസ് ഇതിന് അനിമേഷൻസ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഫയർ എഫക്റ്റ് ഒക്കെ ഉണ്ട്. ഇത് മാത്രമല്ല, അപ്പോൾ ഈ ഒരു തോംസിനെ കണ്ട സ്കിന്നാണ്. അപ്പോൾ നമ്മളെല്ലാവരും റീലോഡ് ചെയ്യാൻ നേരത്ത്, ഗണ്ണിന്റെ ബുള്ളറ്റ് തീർന്നിട്ട് റീലോഡ് ചെയ്യാൻ നേരത്താണെങ്കിൽ അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു അനിമേഷൻസ് കാണാൻ സാധിക്കും ഫ്രണ്ട്സ്. ഒരു എഫക്റ്റ് ഉണ്ടാവും. ഈ കണ്ണ് ഉപയോഗിച്ച് നമ്മൾ ഫസ്റ്റ് കില്ലടിക്കുമ്പോൾ നമുക്കൊരു അനിമേഷൻ കാണാൻ സാധിക്കും ഫ്രണ്ട്സ്. അതുപോലെ സെക്കൻഡ് കില്ലടിക്കുമ്പോൾ മറ്റൊരു രീതിയിൽ, പിന്നെ നമ്മൾ മൂന്നാമത്തെ കില്ല് ട്രിപ്പിൾ കില്ല്, പിന്നെ അതുപോലെ കോട്ടാ കില്ല്, അങ്ങനെ നമുക്ക് അനിമേഷൻ കാണാൻ സാധിക്കും ഫ്രണ്ട്സ്. അതുപോലെ നമുക്ക് നമ്മുടെ പേരും കാണാൻ സാധിക്കും. തോംസന്റെ ഗണ്ട സ്കിൻ നമുക്ക് വന്നേക്കാം ഫ്രണ്ട്സ് ചിലപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് AC-80 ഉണ്ട് കേസ്, ഇതിന്റെ ഗണ്ട സ്കിൻ ആയിരിക്കാം. AC-80 ഗണ്ട സ്കിന്ന് നമുക്ക് മറ്റേ ഒരു തോംസന്റെ ഗണ്ട സ്കിന്ന് വന്നില്ലെങ്കിൽ നമുക്ക് ഇത് ചിലപ്പോൾ കാണാൻ സാധിച്ചേക്കാം. അപ്പോൾ ഇതിനാണെങ്കിൽ ആർമർ പെനട്രേഷൻ ഉണ്ട് കേസ്, അതുപോലെ സിംഗിൾ ഡാമേജ് ഉണ്ട്. കാണാനും കുഴപ്പമൊന്നുമില്ല, ഒരു അവറേജ് ഗണ്ണാണ്. അപ്പോൾ ഗോൾഡ് റോയലൊക്കെ വരാനൊക്കെ സാധ്യതയുള്ളൊരു ഗണ്ണാണ് കേസ്. അപ്പോൾ ഇത് അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു G80 ഗണ്ട സ്കിൻ ഉണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു G80 ആട്രിബ്യൂട്ട്സ് ആണെങ്കിൽ ഡബിൾ റേഞ്ച് ഉണ്ട് കേസ്. അപ്പോൾ നമുക്ക് വളരെ ദൂരത്തിലുള്ള എനിമീസിനൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്ത് കൊല്ലാൻ സാധിക്കും, വളരെ നല്ലൊരു കാര്യം. അപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു നമുക്ക് ചാൻസ് ഉണ്ട്, അതായത് നമുക്കൊരു ഗ്രോസറ സ്കിന്ന് വന്നേക്കാം. ഗ്രോസറ സ്കിൻ ആണെങ്കിൽ ഹാലോവീൻ ഈവൻ്റ് ഇല്ല കേസ്, അതിനുവേണ്ടി പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള ഗണ്ട സ്കിന്നാണ്. അപ്പോൾ നമുക്ക് ഇതിലാണെങ്കിൽ ഒരു സ്കെൽട്ടന്റെ നമുക്ക് തല കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കുഴപ്പമില്ല കേസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു ഗണ്ട സ്കിൻ ഉണ്ട്. ഇവിടെയാണെങ്കിൽ M80-73 ഇല്ല കേസ്, ഒരു ഗണ്ട സ്കിന്ന് വന്നേക്കാം. ഇതിലാണെങ്കിൽ നമുക്ക് നല്ല ആട്രിബ്യൂട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു M80 വന്നില്ലെങ്കിൽ മറ്റൊരു SP ഉണ്ട് കേസ്. അപ്പോൾ ഈ ഒരു ഗണ്ട സ്കിന്ന് വന്നേക്കാം. നമ്മളിവിടെ ഒരുപാട് പുതിയ ഗണ്ട സ്കിൻ ആഡ് ചെയ്തില്ല കേസ്. അപ്പോൾ ഇതൊക്കെയാണ് OB 46 അപ്ഡേറ്റ് കഴിയുമ്പോൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് പുതിയ ഗണ്ട സ്കിൻ ആയിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു ഗണ്ട സ്കിൻ നമ്മുടെ വെപ്പൺ റോയിലേക്ക് വന്നേക്കാം. പിന്നെ ഒരു M60 ഗണ്ട സ്കിൻ ഉണ്ട് കേസ്. അപ്പോൾ ഇവിടെ നമുക്ക് ഡബിൾ ആക്രസി ഉണ്ട്, ഇപ്പോൾ സിംഗിൾ റീലോഡ് സ്പീഡൊക്കെ ഉണ്ട്. ഈ ഗണ്ട സ്കിൻ എല്ലാം കൂടി ഒരുമിച്ചല്ല കേട്ടോ, അത് ഇതിൽ ഏതെങ്കിലും ഒരു ഗണ്ട സ്കിൻ ആയിരിക്കും നമുക്ക് വരുന്നത്, വരാൻ ചാൻസ് ഉള്ളത്. കാരണം OB 46 അപ്ഡേറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ഗണ്ട സ്കിന്നൊക്കെയാണ് കേസ് പുതിയത്. നമ്മൾ കണ്ട ഗണ്ട സ്കിന്നുകൾ ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വെപ്പൺ റോയിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. അത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ അത്ര വെപ്പൺ റോൾ വെച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ താഴെല്ലാവരും കമന്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സ് സൈനിങ് ഓഫ്.